ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറിറ്റോ ആണ് വന്നിരിക്കുന്നത്. കസ്റ്റമറിൻ്റെ കംപ്ലയിൻറ്റ്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഹാർഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഗിയറും വീഴുന്നില്ലായിരുന്നു. അപ്പം നമ്മളത് ആദ്യം ക്ലച്ച് കേബിൾ മാറി നോക്കി, എന്നിട്ടും ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തത് നമ്മൾ ഗിയർ ബോക്സ് അഴിച്ച് അതിൻ്റെ ക്ലച്ചിൻ്റെ പ്രഷർ പ്ലേറ്റും ഡിസ്കുമാണ് മാറുന്നത്. നമുക്കത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് പഴയ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും. ഇതതിൻ്റെ റിലീസ് ബെയറിങ്. നമ്മൾ പുതിയ പ്രഷർ പ്ലേറ്റും ക്ലച്ച് ഡിസ്കും റിലീസ് ബെയറിങ്ങുമാണ് ഇടുന്നത്.